നിറഞ്ഞൊഴുകുമി അനുഗ്രഹം, നിറഞ്ഞൊഴുകുമി അനുഗ്രഹം, കവിഞ്ഞൊഴുകുമി അനുഗ്രഹം, നിറഞ്ഞൊഴുകുമി അനുഗ്രഹം, എൻ പാപവും ശാപവും ഒഴുകി ദൂരയാ. കവിഞ്ഞോടുന്ന അനുഗ്രഹത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിപ്പോൾ ഹൈദരാബാദിൽ മെഡിച്ചൽ എന്ന് പറയുന്ന സ്ഥലത്ത് പോലീസ് സ്റ്റേഷൻ്റെ നേരെ എതിർവശത്ത് ആണ് നിൽക്കുന്നത്. എന്തിനാ പോലീസ് സ്റ്റേഷൻ്റെ എതിർവശത്താണ് നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ, ഈ ഷാജി ബ്രദർ വലിയ നിർബന്ധം, മീറ്റിംഗ് തുടങ്ങിയപ്പോൾ മുതൽ ഹൈദരാബാദിലെ മീറ്റിംഗുണ്ട്. പറയാം തോമസ് കുട്ടി ബ്രദറെ, പന്നിക്കുഴിയിൽ അസൽ പന്നികളോടുകൂടെ ഞാൻ കിടന്ന സ്ഥലത്തൊന്ന് വന്ന് കണ്ടേ ഒക്കത്തുള്ളൂ. അതിന് സിറ്റിയിൽ നിന്നിപ്പോൾ ഏകദേശം ഒരു മണിക്കൂറോളം യാത്ര തന്നെ ഇവിടെ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇത് ഷാജി ബ്രദർ മയക്കുമരുന്ന് കുത്തിവെച്ച് ജീവിതം നശിച്ച് നൂൽ ബന്ധമില്ലാതെ ഈ താഴെ ഈ സ്ഥലത്ത് ഈ സ്പോട്ടിൽ കിടന്നു. ഈ ബ്രദർ സൗറിൻ്റെ ഭാര്യ ഇവിടെ ഉണ്ട്, ഭാര്യ അന്നിവിടെ നേഴ്സായിട്ട് വർക്ക് ചെയ്യുകയാണ്. വൈഫിൻ്റെ ആങ്ങള ജോജി ഈ കാര്യങ്ങൾക്കെല്ലാം സാക്ഷിയാണ്. കൂടാതെ ഷാജി ബ്രദറിൻ്റെ പെങ്ങളെയാണ് ബിനു ബ്രദർ കല്യാണം കഴിച്ചിരിക്കുന്നത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ വൈഫും രണ്ട് അളിയന്മാരും ഞങ്ങൾ ഒന്നിച്ച് ഇന്ന് സംസാരിക്കുന്നു. ഇവിടെ വന്നപ്പോൾ മുതൽ ഇവരെല്ലാം വാചാലരാകുമായിരുന്നു. ഈ സ്ഥലത്താണ് ഷാജി ബ്രദർ കിടന്നത്. തീർച്ചയായിട്ടും ബ്രദറെ, ഇപ്പോൾ ഞാൻ നിൽക്കുമ്പോഴത്തേക്ക് എനിക്ക് അത്ര വിശ്വാസം പോരാ, ഇതിവിടെ തന്നെ ആയിരുന്നു എന്ന് ഞാൻ ചിന്തിച്ചു പോവാ. 10 വർഷമായി ഇത് കഴിഞ്ഞിട്ട്, എങ്കിലും എനിക്ക് ഇന്നലെ എന്ന പോലെയാണ് അത് എനിക്ക് ഓർമ്മ വരുന്നത്. എത്ര നാള് ഈ മയക്കുമരുന്നിന് അടിമയായിട്ട് ജീവിച്ചു? ശരിക്കും സ്ട്രോങ് ആയിട്ട് പറയുകയാണെങ്കിൽ 1 വർഷം ഇതിനോട് ഫുൾ ആസക്തിയിലായിരുന്നു. 1 ഇയർ ടോട്ടലി. ഈ കാര്യങ്ങൾ മുഴുവൻ അനുഭവിച്ച ആളാ സിസ്റ്റർ അല്ലേ? എന്തായിരുന്നു അന്നത്തെ ഒരു അവസ്ഥ? ഇപ്പം ഇവിടുത്തെ വീട്ടിലെ കൊച്ചൻ വന്നിച്ച് പറഞ്ഞു, ആൻറ്റി ഷാജി ഷാജ്യങ്ങൾ എന്തൊക്കെ കാണിക്കുന്നു, ഓടി വരാൻ പറഞ്ഞു. ഞാൻ ഓടുവാന്ന് ഇവിടെ നോക്കുമ്പോഴത്തേക്കിനും അവിടെ നിന്ന് ഒന്നുമില്ലാതെ നടന്നു വരുക. ഒരു നൂൽ ബന്ധം പോലും ഞാൻ ഒന്നുമില്ല. ഞാൻ അവിടുന്ന് ഓടി വന്ന് നോക്കുമ്പോൾ ആൾക്ക് ഇങ്ങനെ കൈ പിടിച്ചിട്ടുണ്ട്, ആൾക്കൊന്നും മുണ്ടായിരിക്കും, മുണ്ട് കയ്യിലുണ്ടെന്നുള്ള വിചാരത്തിലാണ് ഷാ നടന്ന് വരുന്നത്. പക്ഷെ മുണ്ടില്ല, മുണ്ട് ഓൾറെഡി അങ്ങ് അവിടെ വീണു പോയി. അവിടെ നിന്ന് നടന്ന് ഇവിടെ വന്ന് ഇവിടെ ഞാൻ ഓടി വന്നപ്പോഴേക്ക് ഇവിടെ വെച്ച് ഇവിടെ വന്ന് നടന്ന് വീണു. ഞാൻ പിന്നെ വെപ്രാളത്തിന് എനിക്ക് മുണ്ടൊന്നും എടുക്കാൻ പറ്റില്ല. അതെ അതെ, അന്ന് ഇവിടെ നിന്ന് ഇതൊന്നും ഇല്ല, വണ്ടികളൊന്നും ഇവിടെ പാർക്ക് ചെയ്ത് ഇവിടെ വെറുതെ ഒരു ചെറിയൊരു റോഡാണ്. ഞാൻ അവിടെ പോയി ഞാൻ മുണ്ടെടുത്തിട്ട് വന്ന് ഇവിടെ വന്ന് ഉടുപ്പിച്ചു എടുത്തിട്ട് ആരും ഒന്നും സഹായിക്കാനില്ല, ആരുമില്ല. ഒത്തിരി പേര് കഴിക്കാനുണ്ട് ഇവിടെ. ഈ ചെറിയ ചായക്കടയിൽ ഒത്തിരി പേര് കഴിക്കാൻ വൈകുന്നേരം സമയം ഇഷ്ടംപോലെ ആൾക്കാർ വരും, കഴിക്കാനിരിപ്പുണ്ട്, വണ്ടികൾ ഒത്തിരി പോകുന്നുണ്ട്. എനിക്ക് അന്ന് ഞാൻ മുണ്ടെടുത്ത് ഉടുപ്പിച്ച് പൊക്കിട്ട് എനിക്ക് പൊക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇവിടെ എടുത്തു വെച്ചിരിക്കുന്ന ചായയൊക്കെ എടുത്തു കൊടുക്കുന്ന ആൾ ഓടി വന്നിച്ച് ചേച്ചി ഞാനും കൂടെ പിടിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ആ കൊച്ചിനും ഞാനും കൂടെ പിടിച്ച് 3 നില സ്റ്റെപ്പ് കയറിപ്പോയി. ഷാജി ബ്രദർ ഈ രണ്ട് തൻ്റെ പൃഷ്ഠഭാഗങ്ങളും കുത്തിവെച്ചു അല്ലേ? ആരും കുത്തിവെക്കാത്ത ഡോസ് കുത്തിവെക്കുമായിരുന്നു. ഞാൻ അത് 65 ml മിക്സ്ചർ ഓഫ് ഇഞ്ചക്ഷൻസ് ആയിരുന്നു. അത് സാധാരണ ഒരു വ്യക്തി എടുത്തു കഴിഞ്ഞാൽ ഈ വ്യക്തി ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു പോകും. സാധാരണ ആൾക്കാർ എത്രയൊക്കെ എടുക്കുന്നു? 0.5 ml എടുത്തു കഴിഞ്ഞാൽ 12 മണിക്കൂർ വരെ ഉറങ്ങുന്ന ഒരു സമയത്ത് ഞാൻ 65 ml ആയിരുന്നു എടുത്തുകൊണ്ടിരുന്നത്. ഓ, അതുകൊണ്ടാണ് എൻ്റെ കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടത്. എനിക്ക് ഏകദേശം ഒരു 75% എൻ്റെ കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടിരുന്നു. ഏകദേശം എനിക്ക് ഒരാളെ 3 ആയിട്ടാണ് കാണാൻ പറ്റിയിരുന്നത് ആ സമയത്ത്. എനിക്ക് ഇതിൻ്റെ ഇത് കാരണം ഇവിടെ ഇൻഫെക്റ്റഡ് ആയി ഓപ്പറേഷൻ ചെയ്തിരുന്നല്ലേ? ഓപ്പറേഷൻ ചെയ്തതിന് ശേഷമാണ് ഇങ്ങനെ വന്നത്, സംഭവിച്ചത്. അന്നേരം പ്ലാസ്റ്റർ ഉണ്ട്. ഓപ്പറേഷൻ ചെയ്തതിൻ്റെ തേർഡ് ഡേ. അതെ, ഞാൻ ഇഞ്ചക്ഷൻ എടുത്തോണ്ടിരുന്നത് വേറെ എനിക്ക് എടുക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഈ ഓപ്പറേഷൻ ചെയ്ത അതിൻ്റെ അകത്ത് തന്നെയായിരുന്നു ഞാൻ ഇഞ്ചക്ഷൻ എടുത്തോണ്ടിരുന്നത്. ഇതിനെല്ലാം അളിയൻ സാക്ഷിയാണ് അല്ലേ? എന്തായിരുന്നു അന്നത്തെ പുള്ളിയുടെ അവസ്ഥ? ഞാൻ മിക്ക ദിവസവും ഇവിടെ വരാറുണ്ട്. അപ്പം ഇവിടെ വന്ന് ഒരു ദിവസം ഇവിടെ വന്നുകഴിഞ്ഞാൽ ഇദ്ദേഹം വിളിച്ചിട്ട് ഒരു സിറിഞ്ച് എടുത്ത് എൻ്റെ തന്നിട്ട് പറഞ്ഞു ഇവിടെ ഒന്ന് കുത്താൻ പറഞ്ഞു. ഞാനത് കുത്തിയിട്ട് എന്നോട് പറഞ്ഞു വലിക്കും. ഞാൻ കുത്തിന് വലിച്ചു നോക്കുമ്പോൾ അതിനകത്ത് മൊത്തം പഴുപ്പാണ് വരുന്നത്. ഞാൻ ചോദിച്ചത് തന്നെ മൊത്തം പഴുപ്പാണല്ലോ വരുന്നത് വെച്ചാൽ മൊത്തം പഴുപ്പ് ആരോടും പറയണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് അങ്ങനെ ശരിയാകുന്നത്, ഇത് മൊത്തം പഴുപ്പാണ്, ചന്തി മൊത്തം പഴുത്തിരിക്കുകയെന്ന് പറഞ്ഞു. പെങ്ങടുത്ത് പറഞ്ഞത് മൊത്തം പഴുപ്പാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞു. അത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ഇദ്ദേഹം സമ്മതിക്കുന്നില്ല. അന്ന് എൻ്റെ അച്ഛൻ ഇവിടെ ഉണ്ട്. ഞാനും അച്ഛനും എല്ലാവരും കൂടി ഇദ്ദേഹത്തെ വണ്ടിയെ കെട്ടി ഞങ്ങൾ താമസിക്കുന്ന സെക്കൻഡ് ഹാഫ് സിറ്റിയിലേക്ക് അവിടെ കൊണ്ട് ഞങ്ങളുടെ റൂമിൽ കൊണ്ടുവന്നു. റൂമിൽ കൊണ്ടു ചെന്നിട്ട് ഞാനും അച്ഛനും ഇവിടെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇദ്ദേഹത്തെ അവിടെ കടത്തി. എന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ ഒരു വലിയ ഒരു ലുങ്കി
ലുങ്കി എടുത്തിട്ട് ഈ രണ്ട് വൃട്ടഭാഗവും ഞങ്ങൾ എന്ത് ചെയ്തു, പ്രസ് ചെയ്യാൻ തുടങ്ങി. പ്രസ് ചെയ്ത് കഴിഞ്ഞ് ഒരു ലുങ്കി നിറച്ചും ഈ ഈ നമുക്ക് സഹിക്കാൻ പറ്റാത്ത സ്മെല്ലുള്ള പഴുപ്പാണ് വന്നുകൊണ്ടിരുന്നത്. ഇത് ഞങ്ങൾ ഞെക്കി കളഞ്ഞു, വീണ്ടും അച്ചാൻ പോയി ആ ലുങ്കി കഴുകിക്കൊണ്ട് വന്നു, വീണ്ടും ഞെക്കി. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മളിവിടെ താമസിച്ചുകൊണ്ടിരുന്ന മേഡത്തോട് പറഞ്ഞപ്പോൾ മേഡം പറഞ്ഞൊരു കാര്യം, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യാന്ന് പറഞ്ഞു. ഞങ്ങൾ അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടു ചെന്നു. ആൾ അൺകോൺഷ്യസ് ആയിരുന്നു, 3 days ആർ അൺകോൺഷ്യസ് ആണ്. ഞങ്ങൾ ഇവിടെ നിന്ന് കൊണ്ടുപോയി സ്ട്രെച്ചറാണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യാൻ കൊണ്ടുവരുന്നത്. അവർ ഇഞ്ചക്ഷൻ എടുത്തിട്ട് ഐ വി കനാല കയറിയില്ല, ഇഞ്ചക്ഷൻ കയറുന്നില്ല എന്ന് പറഞ്ഞതിന് അവർ അതെല്ലാം വലിച്ചു കളഞ്ഞിട്ട് ആൾ അവിടെ നിന്ന് നടന്നിറങ്ങി വണ്ടി തന്നെ ഓടിച്ചുകൊണ്ട് പോകും. ഓടിച്ചുകൊണ്ട് പോയി അദ്ദേഹം പെട്ടെന്ന് ചാടി പുറത്തിറങ്ങിയിട്ട് എൻ്റെ വണ്ടിയുടെ കാറിൻ്റെ കീ തരാൻ പറഞ്ഞു. അല്ലെങ്കിൽ ഭയങ്കര ശല്യം കാരണം ഞങ്ങൾ കീ കൊടുത്തു. ഞാനും സിസ്റ്ററും ഉണ്ട്, ഇദ്ദേഹവും ഉണ്ട്. ഇദ്ദേഹം തന്നെ വണ്ടി എടുത്തു, ഞാൻ ഫ്രണ്ടിൽ ഇരിക്കുന്നു, സിസ്റ്റർ പുറകെ ഇരിക്കുന്നു, എൻ്റെ അച്ഛനും ഉണ്ട് വണ്ടിയിൽ. ഇദ്ദേഹം വണ്ടി എടുത്തിട്ട് ഒരു ലെവലില്ലാത്തൊരു വണ്ടി ഓടിച്ചു വരും. വരുന്ന വഴിക്ക് ഒരു സൈക്കിളുകാരൻ ഈ വണ്ടിയെ കയറി തട്ടി. സൈക്കിളുകാരൻ ഇതേ ഉടക്കി കിടന്നു. പെട്ടെന്ന് ഞാൻ പറഞ്ഞു വേണ്ട മാറി, ഞാൻ ഓടിക്കാൻ പറഞ്ഞു. അവിടുന്ന് വണ്ടി ഓടിച്ച് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഇദ്ദേഹത്തിന് എങ്ങനെയെങ്കിലും ഈ ഇഞ്ചക്ഷൻ കിട്ടണം. വേഗം പോ, വേഗം പോ, കടയടച്ചു പോകും, കടയടച്ചു പോകുമെന്ന് പറഞ്ഞ് വേളം വെക്കുക വണ്ടിയെ കിടന്ന്. അന്നത്തെ അവസ്ഥയിലും ബിനു ബ്രദർ ഓർക്കുന്നുണ്ടോ? ഞാൻ ഓർക്കുന്നു, എനിക്ക് ഇത്തരം കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഇദ്ദേഹം ഇതുപോലെ സീരിയസ് ബാക്കിൽ നിന്ന് ഈ രണ്ട് പൃഷ്ഠഭാഗങ്ങളും എടുത്തു കഴിഞ്ഞു. ആ പഴുപ്പിനിടയിലും വീണ്ടും മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ അറിഞ്ഞിട്ട് ഞാൻ നാട്ടിലറിയിക്കുകയും അവിടുന്ന് ഇദ്ദേഹത്തിൻ്റെ മൂത്ത പെങ്ങളുടെ ഭർത്താവ് നേരെ കയറി വരികയും എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് ഇനി നാട്ടിലേക്ക് കൊണ്ടുപോകണം, എന്നാൽ ശരിയാവും എന്നുള്ളൊരു ഒരു ഘട്ടം ഉണ്ടാവുകയും എല്ലാവരും അവിടെ നിന്ന് വരികയും ചെയ്തു. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്നു, വന്നതിന് ശേഷം ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നില്ല, നേരെ എൻ്റെ വീട്ടിലേക്കാണ് കൊണ്ടുപോയത്. അതായത് ഈ ഓപ്പറേഷൻ കഴിഞ്ഞാണോ? ഇല്ല ഇല്ല, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ട് ഇറങ്ങി പോകുന്നപ്പോൾ തന്നെ വണ്ടി തട്ടി സൈക്കിളുകാരനെ തട്ടി നേരെ ഞാൻ അടുത്ത് എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇദ്ദേഹം ഇത് വീണ്ടും ചെയ്യുന്നു, എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് അവിടെ കടത്തി കഴിഞ്ഞാൽ ഇദ്ദേഹം പെട്ടെന്ന് വയലൻ്റായി. വയലൻ്റായിട്ട് എനിക്കിപ്പം മമ്മിയെ കാണണം, എനിക്കിപ്പോൾ എൻ്റെ ഷൈച്ചേച്ചയെ കാണണം, മൂത്ത പെങ്ങളാണ് ഷൈച്ചേച്ചി എന്ന് പറഞ്ഞു. ഷൈച്ചേച്ചയെ കാണണം എന്നൊക്കെ ബഹളം വെച്ചു. അവസാനം എന്നാൽ ഇങ്ങോട്ട് കൊണ്ടുവന്നേക്കാൻ പറഞ്ഞു, ഇങ്ങോട്ട് ഞങ്ങൾ കൊണ്ടുവരുന്ന വഴിക്ക് ഇദ്ദേഹം വേഗം പോകുന്ന ബഹളം വെക്കുക. കാരണം ഞാനിപ്പം മരിച്ചു പോകും, എനിക്കല്ല, എനിക്കിപ്പോൾ എത്തണം, എപ്പോൾ ഇപ്പോൾ എത്തണം. വേളം വെച്ചു, വേളം വെച്ചിട്ട് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിൻ്റെ എല്ലാ വേളവും മാറി. നേരെ ഓടി അവിടെ ഒരു മെഡിക്കൽ ഷോപ്പുണ്ട്, ക്രാന്തി മെഡിക്കൽ ഷോപ്പ് എന്നാണ്, അങ്ങോട്ടേക്ക് പോയി. എനിക്കറിയാം, കാരണം ഈ ഹോസ്പിറ്റൽ നേരത്തെ ആ ഗലിയിലായിരുന്നു, സ്വന്തം ബിൽഡിംഗ് വെച്ചതിന് ശേഷം ഇങ്ങോട്ട് മാറിയത്. എനിക്കവരെ അറിയാവുന്നതാണ്. ഞാൻ അവിടെ ചെന്നിട്ട് ഇദ്ദേഹം അവിടുന്ന് ചോദിക്കുക, എനിക്ക് ഇന്നത് ആർഡിസിൻ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ പറഞ്ഞു ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞു, ഞാൻ പറഞ്ഞു നിങ്ങളെങ്ങനെ ഇത് ഡോക്ടർ അഡ്വൈസ് ഇല്ല, നിങ്ങളെങ്ങനെ കൊടുക്കും എന്ന് ചോദിച്ചപ്പോൾ ഇദ്ദേഹം ഹോസ്പിറ്റലിൽ നിന്നല്ലേ വരുന്നത്, മേഡം പറഞ്ഞിട്ടാണ്, നമ്മൾ കൊടുക്കാൻ പാടില്ല, ഇദ്ദേഹം സ്വന്തമായിട്ട് എടുക്കുക എന്ന് പറഞ്ഞു. അവരങ്ങനെ കൊടുക്കാതെ കുറച്ച് നേരം നിന്നപ്പോൾ ഇദ്ദേഹം വീണ്ടും അവിടെ നിന്ന് വയലൻ്റായപ്പോൾ എന്ത് ചെയ്തു, ഇവർ സഹിക്കാതെ ഇവർ കൊടുത്തു. ഇദ്ദേഹം ഇവിടെ വന്നതിന് ശേഷം ഇതെടുക്കാൻ വേണ്ടിയിട്ട് കടന്ന് ബഹളം വെച്ച് നോക്കി, സിറിഞ്ച് കിട്ടുന്നില്ല ഇതെടുക്കാൻ വേണ്ടിയിട്ട്. സിറിഞ്ച് തപ്പി തപ്പി സിറിഞ്ച് കിട്ടാതെ വന്നു കഴിഞ്ഞപ്പം അച്ചു മൂത്ത മോളാണ്, അന്ന് കുഞ്ഞാണ് അവൾ, അച്ചു ഷാജിയുടെ കൂടെ തന്നെ നടക്കത്തുള്ളൂ എപ്പോഴും. അങ്ങനെ നടന്നു അച്ഛ അച്ഛന്ന് പറഞ്ഞ് ഓടി വന്നു കഴിഞ്ഞപ്പോൾ ഇത് കിട്ടാത്ത ആ വയലൻ്റായി നിൽക്കുന്ന സമയത്ത് കൊച്ചിൻ്റെ പെടലേക്ക് പിടിച്ച് ഞെക്കാൻ കഴിയും. കൊച്ചിൻ്റെ സ്വന്തം കൊച്ചിൻ്റെ പെടലേക്ക് പിടിച്ച് ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് ഞെക്കി. അപ്പോൾ പെങ്ങൾ നിന്ന് കരയുന്ന കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. ഞാൻ പറഞ്ഞു ഇത് എന്തൊരു ഏർപ്പാടാണ്, ഒരു കാര്യം ചെയ്യാം, ഞാൻ മേളിൽ തള്ളിത്ത, മൂന്നാമത്തെ ഫ്ലോറിലാണ് ഞാൻ നിങ്ങൾ നിൽക്കുന്നത്, ഞാൻ പറഞ്ഞു മേളിൽ തള്ളി താഴെ ഇട്ട് കഴിഞ്ഞ് ചത്തു വെക്കുകയുള്ളൂ, അങ്ങനെയെങ്കിലും സ്വസ്ഥത കിട്ടുകയുള്ളൂ എന്ന് ഞാൻ അങ്ങനെ ചിന്തിച്ചു. അതുവരെ ഞാൻ അച്ഛനോട് ഒരു ദേഷ്യപ്പെട്ടിട്ടില്ല, ഒരു രീതിയിൽ ഇഞ്ചക്ഷൻ എടുക്കേണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ തമ്മിൽ യാതൊരു വാക്കു തർക്കങ്ങളും ഇല്ല. പക്ഷേ കുഞ്ഞിനെ അങ്ങനെ കുഞ്ഞിനെ ഒരിക്കലും കാര്യം കൈകൂടെ, കുഞ്ഞിനെ കൂട്ടത്തിൽ കൊണ്ട് നടക്കുന്നത്. പക്ഷെ അന്ന് കുഞ്ഞിൻ്റെ പെടലിക്ക് കയറി പിടിച്ചപ്പോഴത്തേക്ക് എനിക്ക് വല്ലാണ്ടങ്ങിയത്. ഞാൻ പറഞ്ഞു ഇനി എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല, ഞാൻ ഇനി എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഇവൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യും, നീ വീട്ടിലേക്ക് വിളിച്ച് പറ, ഞാൻ പറഞ്ഞു ഞാൻ നാട്ടിൽ വിളിച്ച് പറയത്തില്ല, ഞാൻ ഒരിക്കലും നാട്ടിലേക്ക് വിളിച്ച് പറയത്തില്ല, ഇവിടെയുള്ള ആൾക്കാർക്കൊന്നും അറിയത്തില്ല. അന്ന് ഇങ്ങനെ വീണ് കടന്നെങ്കിലും അവരോട് ഞാൻ പറഞ്ഞത് ടാബ്ലറ്റ് കഴിച്ചിട്ട് കടന്ന് ഉറങ്ങേണ്ടതാണ്, ഇറങ്ങി പുറത്ത് നടന്നത് കൊണ്ടാണ് ഇങ്ങനെ വീണെന്ന് പറഞ്ഞാൽ ഇഞ്ചക്ഷൻ എടുത്തുകൊണ്ടാണെന്ന് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ഇവിടെങ്ങൾ ആർക്കും ആ ഇഞ്ചക്ഷൻ എടുത്തതെന്ന് അറിയത്തുമില്ല. അങ്ങനെ ഞാൻ പറഞ്ഞു, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും കൊച്ചിനെ പിടിച്ച് നോക്കിയപ്പോൾ ഇവൻ പറഞ്ഞു നീ തള്ളി താഴെ ഇട്ടേക്കാം. ഞാൻ പറഞ്ഞു എന്തിനാ തള്ളി താഴെ ഇട്ടിട്ട് പ്രയോജനം വലുതുണ്ടോ എന്ന് പറഞ്ഞു. നേരെ പോകുന്നു, അപ്പോൾ നീ ഒരു കാര്യം നീ അപ്പുറത്തേക്ക് പോയി പോകും, നേരെ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷനിൽ പോയി പറ ഇങ്ങനെയൊക്കെ ശല്യം ഉണ്ടെന്ന് പറയാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല, ഒരു കാര്യം നമുക്ക് ഹോസ്പിറ്റലിൽ തന്നെ കൊണ്ട് അഡ്മിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് അൺകോൺഷ്യസ് ആയിട്ട് കടന്ന ആൾ ഹോസ്പിറ്റലിൽ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴേ ഭയങ്കരമായിട്ട് വേറെ ഭയങ്കര ഡബിൾ എനർജി ആയിട്ടാണ് വന്നത് ഹോസ്പിറ്റലിൽ തിരിച്ചു വന്നത്. ഈ സ്ഥിതി വിശേഷത്തിലിരിക്കുമ്പോഴാണോ മീറ്റിങ്ങിന് പോകാനുള്ള വഴി തുറന്നത്? ഓപ്പറേഷൻ ചെയ്തതിന് ശേഷം, ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷമാണ്. ഓപ്പറേഷനു ശേഷമാണിതും. എനിക്ക് മുന്നോട്ടൊരു ജീവിതം ഇല്ലയെന്ന് എനിക്കറിയാം. എങ്ങനെയെങ്കിലും ജീവിതം അവസാനിപ്പിക്കണം എന്നുള്ളൊരു ടെൻഡൻസിലോട്ട് വന്നു. എന്നെ കൊണ്ട് ആർക്കും ഒരു ഉപയോഗം ഇല്ല എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. എന്ന് വെച്ചാൽ എനിക്കറിയാം, എനിക്ക് ഐ എം നോട്ട് ഫിറ്റ്, ഒരു ബലമൊന്നുമില്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത, ജോലിക്കൊന്നും പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലായിരുന്നു. അങ്ങനെ ഞാൻ അന്ന് നമ്മുടെ മീറ്റിംഗ് ഇവിടെ നടക്കുന്നുണ്ട്. അന്ന് മീറ്റിംഗ് നടക്കുന്നുണ്ട്. എനിക്ക് ആ മീറ്റിങ്ങിന് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് വണ്ടി വേണം. അപ്പോൾ ഞാൻ ഷാജിയുടെ അടുത്ത് ചോദിച്ചു എനിക്കൊന്ന് ബൈക്കൊന്ന് തരാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഷാജി പറഞ്ഞു ഇതെല്ലാം തട്ടിപ്പാണ്, എനിക്കിതെല്ലാം അറിയാം, ഇത് നിങ്ങളുടെ ആളുകൾ തന്നെ വന്ന് നിൽക്കും, നിങ്ങളുടെ ആളുകൾ തന്നെ ഇങ്ങനെയെല്ലാം പറയും, വണ്ടി കൊണ്ടുപോയിക്കോ, പക്ഷേ എനിക്കൊന്ന് കാണണം എന്ന് പറഞ്ഞു. ഞാൻ വണ്ടിയും കൊണ്ടുപോയി.
ഇദ്ദേഹം ഇത് കാണാൻ വേണ്ടി വന്നത്. എന്താ മീറ്റിംഗ് കാണാൻ? മീറ്റിംഗിൽ ഇതുപോലെ നടക്കുന്ന ഇത് തട്ടിപ്പ് ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, എനിക്കിത് നേരിട്ട് കാണണമെന്ന് പറഞ്ഞ് അത് കാണാൻ വേണ്ടിട്ട് വന്നത്. അവിടെ മീറ്റിംഗിന് ചെല്ലുമ്പോഴത്തേക്ക് എല്ലാവരും കൈയടിച്ച് പാടുന്നൊക്കെ കണ്ടു. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു കളിത്തമാശ പോലെയാണ് തോന്നിയത്. പക്ഷെ അവിടെ ശരിക്കും പറഞ്ഞാൽ ഞാൻ അകപ്പെട്ട് പോയതാണ്. ഞാൻ ശരിക്കും പുറത്തോട്ട് ഇറങ്ങി എന്താ നടക്കുന്നത് കാണാൻ കണ്ട് പോരാന്നുള്ള രീതിയിലാണ്. പക്ഷെ അകത്തോട്ട് കയറി ചെന്ന് പിന്നെ പുറത്തോട്ട് ഇറങ്ങാനായിട്ട് എനിക്ക് പറ്റിയില്ല. ഞാൻ ഓൾറെഡി മുറിയുടെ ഓപ്പോസിറ്റ് സൈഡിലായി പോയി. പക്ഷേ മീറ്റിംഗ് നടന്ന ഒരു 8 മണി 8:45 ഇടയ്ക്ക് എല്ലാവരും നമുക്ക് എഴുന്നേക്കാൻ പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞൊരു സിറ്റുവേഷൻ എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ ഞാനും എഴുന്നേറ്റു. പക്ഷേ ഇതിന് മുൻപ് എൻ്റെ പെങ്ങൾ എന്നോട് പറഞ്ഞു, എടാ ഭൂതങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തലേ കൈവച്ചാൽ താഴെ പോവും, അതോടെ ഭൂതമൊക്കെ ഇളകിപ്പോകുമെന്ന് പറയും. അപ്പോൾ ഞാൻ പെട്ടെന്ന് പറഞ്ഞു, എടി ഹിപ്നോട്ടിസം പരിപാടിയുണ്ട്, അതാണ്, അത് നീ സൂക്ഷിക്കണം, അത് നമ്മുടെ സ്റ്റാറ്റസിന് പറ്റുന്നൊന്നുമല്ല. കുറച്ച് മുന്നേ ഞാൻ പറയും, ഉടുതുണി ഇല്ലാതെ നടന്ന സ്ഥലത്താണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. ഇതേ സ്ഥലത്ത് ഞാൻ ആ സ്റ്റേറ്റസിൻ്റെ കാര്യം പറഞ്ഞു. എങ്കിലും ഞാനത് പന്നിക്കുഴി കടന്നു സ്റ്റേറ്റസ് ഒന്നും ഇല്ല. ഇല്ല പന്നിക്കുഴി അതൊന്നും അല്ലായിരുന്നു നമുക്ക്. നമുക്ക് ആൾക്കാരുടെ മുന്നിൽ വലിയ ആളെ നിൽക്കണമെന്നുള്ളതൊക്കെയായിരുന്നു യഥാർത്ഥത്തിൽ. പ്രവരെ അന്ന് അവിടെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് എൻ്റെ മനസ്സിലോട്ട് ഓർമ്മ, ഈ തലയൊക്കെ വെച്ച് താഴെ പോകുമെന്നുള്ള പേടിക്ക് ഞാൻ ഒരു മതിലിൻ്റെ മൂല നോക്കി നിന്നു. എൻ്റെ ദേഹത്താണ് ആദ്യം ആ ബ്രദർ വന്നിട്ട് തല കൈ വെച്ചില്ല, തല കൈ ഇങ്ങനെ കൊണ്ടുവരാൻ പെട്ടെന്ന് സ്ലൈനായി പോവുക ചെയ്തത്. ശരിക്കും ബ്രദറെ വീണു. വീണ് കഴിയപ്പോഴത്തേക്ക് ഒരു 2 സെക്കൻഡ് ഞാൻ പാരലൈസ്ഡ് ആയി. എനിക്ക് എഴുന്നേക്കണമെന്നു, പക്ഷെ അവിടെ പറയുന്നതൊക്കെ കേൾക്കാം, പക്ഷേ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. എൻ്റെ ടോട്ടൽ ബോഡി 0 എനർജിയാണ് ശരിക്കും. ഒരു എനിക്കൊന്നൊരു 5 സെക്കൻഡ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ശരീരത്തിൽ നിന്ന് എൻ്റെ ശരീരത്തിൽ നിന്ന് ഒരു കറുത്ത രൂപം, സെയിം എൻ്റെ ബോഡിയുടെ അതേ സൈസിലുള്ള ഒരു കറുത്ത രൂപം ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുകയും ഈ പമ്പരം ചുറ്റുന്ന പോലെ അത് ശരിക്കും ഏറെ അത് ശരിക്കും അത് പമ്പരം കറങ്ങുന്ന പോലെ കറങ്ങി അത് വാനിഷ് ആയി പോവുകയും ചെയ്തു. അതോടുകൂടി ഏകദേശം ഒരു 15 മിനിറ്റ് എനിക്ക് യാതൊരു ബോധവുമില്ലായിരുന്നു. ഞാൻ അവിടെ തന്നെ സ്ലെയിനായിട്ട് കിടന്നു. അത് കഴിഞ്ഞിട്ട് എന്നെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പം ശരിക്കും പറഞ്ഞാൽ എൻ്റെ പാൻറ്റിലോട്ടാണ് ശരിക്കും ആദ്യം കയറി പിടിക്കുന്നത്. എന്നു വെച്ചാൽ പാൻറ്റ് ലൂസായി പോയെന്ന് എനിക്കൊരു സംശയം. കൂടെ ഉണ്ടായിരുന്നവരുടെ പോയപ്പം പാൻറ്റ് ലൂസായി. തീർച്ചയായും എനിക്കറിയത്തില്ല, പെട്ടെന്ന് പാൻ്റെ കയറി പിടിച്ചു ഊരി പോരുമെന്ന് എനിക്കൊരു സംശയം. ഷർട്ടൊക്കെ ലൂസാണോ, കൈയൊക്കെ വളരെ ചൊങ്ങി, വളരെ ഷ്രിങ്ക്ഡായി, മാറ്റം സംഭവിച്ചു. ഒരു അപ്പൂപ്പൻ താടിയുടെ വെയിറ്റ് ഉള്ളു എനിക്ക്. യേശുക്രിസ്തു പറഞ്ഞു, എൻ്റെ നാമത്തിൽ നിങ്ങൾ ദുരാത്മാക്കളെ പുറത്താക്കും. അപ്പോൾ നിശ്ചയമായിട്ടും ഈ ഇതുപോലെയുള്ള ഈ അഡിക്ഷൻ എന്നൊക്കെ പറഞ്ഞൊരു ദുരാത്മാവ് ബ്രദറെ എല്ലാ രീതിയും എന്തൊക്കെ ഈ ലോകത്ത് ഇതിനെ മാറ്റാനായിട്ട് സാധിക്കുമോ എല്ലാ സംഭവവും ചുരുക്കി പറഞ്ഞാൽ ഇതൊരു ദുരാത്മാവ തീർച്ചയായിട്ടും. അത് യേശുവിൻ്റെ നാമം കേൾക്കുമ്പോൾ ഇതുപോലെ വിടുതലായി. ഷാജി ബ്രദറെ ഇന്നത് കേൾക്കുമ്പോൾ ഉണ്ടല്ലോ, ഇതുപോലെ തകർന്നവർ നമ്മളെ കേൾക്കുന്നു. മാത്രമല്ല അനേക ഭാര്യമാർ സിസ്റ്ററെ പോലെ കരയുന്ന, ഈ അളിയനെ പോലെ കരയുന്ന ഒത്തിരി പേരിത് കേൾക്കുന്നു. ബ്രദർ ഓർത്തിങ്ങേരെ അങ്ങ് തള്ളിയിട്ട് കൊല്ലാമെന്നല്ലേ, പക്ഷെ തള്ളിയിട്ടാലും പിശാചി പോകത്തില്ല. യേശുവിൻ്റെ നാമത്തിൽ ദുരാത്മാക്കൾ വിട്ടുമാറും. വാസ്തവത്തിൽ പ്രിയപ്പെട്ടവർ, ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന ഒത്തിരി പേരുണ്ട്, സുവിശേഷകരുണ്ട്, അച്ഛന്മാരുണ്ട്, വിശ്വാസികളുണ്ട്, രാഷ്ട്രീയക്കാരുണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, യേശുക്രിസ്തുവിൻ്റെതൊരു മതം മാറ്റം അല്ല അല്ല അല്ല. യേശുക്രിസ്തു മനുഷ്യരെ മതത്തിലാക്കാനല്ല വന്നത്, മനുഷ്യരെ മനുഷ്യരാക്കാനാണ്. യേശുക്രിസ്തു ഒരു ഭർത്താവിനെ നല്ല ഭർത്താവാക്കുകയാണ്, ഒരു അപ്പനെ നല്ല അപ്പനാക്കുകയാണ്, ഒരു സഹോദരനെ നല്ല സഹോദരനാക്കുക അല്ലേ. ഷാജി ബ്രദറിനെ രണ്ടളിയന്മാർക്ക് മടക്കി കിട്ടി. യേശു വന്നത് രണ്ട് കാര്യത്തിന്, ഒന്ന് ഈ ലോകത്തിലെ വീടുകൾ സ്വർഗമാക്കാൻ, രണ്ട് സ്വർഗം നമ്മുടെ വീടാക്കി തരാൻ. യേശുവിനെ ഒരു വീട്ടിലൊന്ന് ക്ഷണിച്ച് ഒരു വ്യക്തിയിൽ യേശു വന്നാൽ ആ വീട് സ്വർഗമാകും. സ്വർഗമാകില്ലേ? തീർച്ചയായും ഞങ്ങളതിന് സാക്ഷികളാണ്. മാത്രമല്ല എല്ലാ മതങ്ങളും ഒരുപോലെ വിശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട്, ഒന്നുകിൽ നരകം അല്ലെങ്കിൽ സ്വർഗമാണ്. ഈ ലോകത്ത് നമ്മൾ ദൈവത്തെ വിട്ട് പൈശാചിക വഴിയിൽ ജീവിച്ചാൽ നിത്യ നരകം. ഈ ലോകത്തിൽ വേണേൽ കോടതിയും പോലീസിനെയും ഭർത്താവിനെയും ഭാര്യയും ഒക്കെ കളിപ്പിക്കാം, പക്ഷെ ഒരു അന്ത്യന്യായവിധിയുണ്ട്, അവിടെ നിന്നേ ഒക്കത്തുള്ളൂ. പക്ഷേ അവിടുന്നും വിടുതല യേശുവിൽ വിശ്വസിക്കുന്നു. ആ കുരിശിൽ കിടന്ന കള്ളൻ അവസാന നിമിഷം യേശുവേന്ന് ഒന്ന് വിളിച്ചതേ ഉള്ളൂ. അതുകൊണ്ട് ഞാനൊരു കാര്യം എല്ലാവരോടും പറയട്ടെ, മാറാനാണെങ്കിൽ വഴിയുണ്ട്. നീ മദ്യപാനത്തിൽ തകരണ്ട, ഇനിയും പാപത്തിൽ തുടരണ്ട, വഴിയുണ്ട്. യേശു വന്നത് നമ്മുടെ വീട് സ്വർഗമാക്കാനും സ്വർഗം നമുക്ക് സൗജന്യമായി വീടാക്കി തരാനും. യേശുവിനെ സ്വീകരിക്കണം. സ്വർഗീയവരിൽ നീ വരാനല്ല ഞങ്ങൾ വിളിക്കുന്നത്, നിങ്ങൾ യേശുവിനെ ഹൃദയത്തിലേക്കൊന്ന് വിളിക്കണമെന്ന് പറയാനാണ്. സോ യേശു നമ്മുടെ സമൂഹത്തെ മുഴുവൻ മാറ്റിമറിക്കും. ഷാജി ബ്രദറും ബ്രദറൊക്കെ പറയായിരുന്നു, ഇദ്ദേഹം അന്ന് നടന്നതല്ലേ വല്ലാത്ത. ഈ വെയിനിൽ ഇഞ്ചക്ഷൻ എടുത്ത അവസാനം വെയിനൊന്നും കിട്ടാതായപ്പോഴാണ് ഇദ്ദേഹം ഇവിടെ ഇഞ്ചക്ഷൻ എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഈ വെയിനെല്ലാം കട്ടായി കട്ടായി പോയിട്ട് ഇദ്ദേഹത്തിന് കയ്യൊന്നും ജോവെന്ന് നിവർക്കാൻ പറ്റത്തില്ല. പിന്നെ ഇഞ്ചക്ഷൻ എടുത്തെല്ലാം കഴിഞ്ഞ് അദ്ദേഹം നടക്കുന്നത് ഇങ്ങനെയാണ് നടന്നുകൊണ്ടിരുന്നത്.
കൈയൊക്കെ അകത്ത് പിടിച്ചു. ശരിക്കും എനിക്ക് വെയിൻസ് എൻ്റെ മുട്ടും മുട്ടിന് മുട്ടൊന്നും നേരെ വെക്കാൻ പറ്റത്തില്ല. കൈയും മുട്ടൊക്കെ ഇങ്ങനെയാണ് ഇരുന്നോണ്ടിരുന്നത്. ഇങ്ങനെയാണ് ഞാൻ നടന്നുകൊണ്ടിരുന്നത്. ഇങ്ങനെ ഒരു ഒരു അതിശോക്തിയല്ല, ഇങ്ങനെ തന്നെയാണ് ഞാൻ നാട്ടിൽ ചെന്ന് ഇറങ്ങുന്നത്. എൻ്റെ പപ്പ എന്നെ സ്വീകരിക്കാൻ വരുമ്പോഴത്തേക്ക് ഞാൻ ഇങ്ങനെയാണ് നിൽക്കുന്നത്. എന്തൊരു അത്ഭുതകരമാണ് ഈ മാറ്റം. പ്രിയപ്പെട്ടവരെ, ഇതാണ് സുവിശേഷം. ഇന്ന് ഷാജി ബ്രദർ അവിടുന്ന് കർത്താവ് വിടുവിച്ചു. താൻ ട്രാവൽ ഏജൻസിയിലൊക്കെ ജോലി ചെയ്തു, തുടർന്ന് സ്വന്തമായിട്ട് ഇന്നിപ്പോൾ ലോകരാജ്യങ്ങളിൽ ഒരു വലിയ ടൂർ ഓപ്പറേഷൻ, വലിയൊരു കമ്പനിയാണ് അതെനിക്കുള്ളത്. കേരളത്തിൽ കൊച്ചിയിൽ അനേക രാജ്യങ്ങളല്ലേ. ഈ വഴിയെ ഈ സ്ട്രീറ്റിൽ കൂടെ പന്നിയുടെ കൂടെ നടന്നയാൾ ഇന്ന് ആയിരക്കണക്കിന് പേരെ ഇസ്രായേലിലും യൂറോപ്പിലും അമേരിക്കയിലും ഒക്കെ എല്ലാ മാസവും കൊണ്ടുപോകത്തക്കോണം കർത്താവ് നടത്തിയെന്ന് മാത്രമല്ല, എനിക്കേറ്റവും ഇന്ന് ഷാജി ബ്രദറെ, എനിക്ക് ആ പലരും ഉണ്ടല്ലോ പണ്ട് കർത്താവ് നടത്തിയ വഴിയൊക്കെ അങ്ങ് മറക്കും, ഇപ്പം ഡീസൻ്റ് ആവും. പക്ഷേ ഈ ഭർത്താവും ഭാര്യയും ഇവരൊക്കെ എന്നോട് പറഞ്ഞ് ആ പന്നി കടന്നിടത്ത്, ഞാൻ കടന്നിടത്ത് ബ്രദർ വരണം, ഇത് ഷൂട്ട് ചെയ്യണം, എല്ലാവരും കാണണം. ബ്രദറെ കർത്താവ് മറക്കത്തില്ല. ഞാനും ചിലപ്പോൾ സാക്ഷ്യം പറയുമ്പോൾ ചെല്ലി പറയും എന്തിനാ അതൊക്കെ പറയുന്നത്, പക്ഷെ പറയണം. അനേക തകർന്നവർക്കത് വിടുതൽ, അത് പറയുന്നതിൽ ബ്രദറിന് അഭിമാനം. എനിക്ക് സന്തോഷമുള്ള ആ കാര്യത്തിൽ എനിക്കറിയാം, ഞാൻ അനുഭവിച്ചത് എനിക്കറിയാം. എനിക്ക് അതിൽ നിന്ന് മാറണമെന്ന് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. ഞാൻ എല്ലാ ദിവസവും ഭാര്യയുടെ തലയ്ക്ക് വെച്ച് പറയും ഇന്ന് രാത്രി കൊണ്ട് എല്ലാം നിർത്തുക, ഇന്ന് രാത്രി കൊണ്ട്. അങ്ങനെ ഒരു രാത്രി എൻ്റെ ജീവിതത്തിൽ വന്നിട്ടേ ഇല്ല. ഇന്ന് മുതൽ എല്ലാം നിർത്തി എന്ന് പറയുമായിരുന്നു. പക്ഷെ ഒന്നിനും സാധിച്ചില്ല ബ്രദറെ. എന്തൊക്കെ ഈ ലോകത്ത് ബോർഡുണ്ടോ ആ ബോർഡിലെല്ലാം ഞങ്ങൾ പോയത്, എന്തൊക്കെ കെട്ടാണ് അതെല്ലാം കിട്ടിയത്, എങ്ങും ഒരു വിടുതലില്ലായിരുന്നു. പക്ഷേ യേശു എന്നുള്ള ഒറ്റ നാമത്തിന് മുൻപിൽ ബ്രദർ, ഞാൻ പറയുമല്ലോ എൻ്റെ കണ്ണ് എനിക്കിപ്പോൾ ബ്രദറിനെ ഒന്നായിട്ട് കാണാം. അന്ന് ഞാൻ കാണുവാണെങ്കിൽ എനിക്ക് ബ്രദറിനെ മൂന്നായിട്ടേ കാണാൻ പറ്റുള്ളൂ. ഞാൻ സ്ലെയിനായി വീണ് എഴുന്നേറ്റ് കഴിയുമ്പം ഫസ്റ്റ് എനിക്ക് റീസ്റ്റോർഡ് ആയത് എൻ്റെ സൈറ്റാണ്. എനിക്ക് പെട്ടെന്ന് വിതിൻ നോ ടൈം, ഇത് മെഡിക്കലി ഇറ്റ്സ് നോട്ട് പോസിബിൾ, അത് ഡോക്ടേഴ്സും പറഞ്ഞിട്ടുള്ള സിസ്റ്റർ വരുമ്പോൾ എനിക്ക് കാണാം. യേശുവിന് വേണ്ടി അവരെങ്ങനെ ഓടാതിരിക്കും? പ്രിയപ്പെട്ടവരെ, യേശുവിനെ വിടുവിക്കാൻ കഴിയാത്ത ആരുമില്ല. ഞാനൊരു കാര്യം പറയാം, മദ്യപാനികളെ വെറുക്കരുത്, ഡ്രഗ് അഡിക്ഷനെ വെറുക്കരുത്. അവർ വിക്റ്റിംസാണ്, അവർ സാത്താൻ്റെ ഇരകളാണ് അല്ലേ. നമ്മൾ വെറുത്ത് പോവും, പക്ഷെ വെറുക്കരുത്. നിങ്ങളുടെ കുഞ്ഞങ്ങനാണെങ്കിൽ, നിങ്ങളുടെ മോൻ അങ്ങനെയാണെങ്കിൽ, നിങ്ങളുടെ ബ്രദർ അങ്ങനെയാണെങ്കിൽ, അന്ന് യേശുവിനെ വിളിച്ച് ഒരു വീട്ടിൽ ഒരാളെങ്കിലും യേശുവിനെ വിളിച്ചാൽ, അന്ന് ഇദ്ദേഹത്തിൻ്റെ അളിയനുമൊക്കെ അന്ന് ഇവിടെ നമ്മുടെ ഹൈദരാബാദിൽ ഹെവൻലി വിഷ്ണു ശുശ്രൂഷ തുടങ്ങിയ കാലങ്ങളാണ് അല്ലേ. തുടങ്ങിയ കാലങ്ങളിലായിരുന്നു. ഇവർ കുറേ സഹോദരന്മാർ അന്ന് നിന്നു, അവർ ആ മീറ്റിങ്ങിന് പോയത് കൊണ്ടാണ് ഈ മകനെ കർത്താവ് പിടിവിച്ച്. ഞങ്ങളെ കേൾക്കുന്നവരോട് പറയട്ടെ, സുവിശേഷത്തെ പ്രോത്സാഹിപ്പിക്കണം. ഞങ്ങളെ കേൾക്കുന്ന എല്ലാ സഭകളും വിടുതൽ ശുശ്രൂഷ ചെയ്യണം, യേശുവിൻ്റെ നാമം ഉപയോഗിക്കണം. എല്ലാ ശുശ്രൂഷകരും അനേക ബന്ധനസ്ഥരെ വിടുവിക്കണം, അതാണ് സുവിശേഷം. യേശു ഇന്നും ജീവനോടെ ഉണ്ട്. മാത്രമല്ല, എന്നെ കേൾക്കുന്ന സാമൂഹ്യ പ്രവർത്തകർ, നിങ്ങൾ ചെയ്യുന്ന വലിയ കാര്യമാണ്. എന്നെ കേൾക്കുന്ന രാഷ്ട്രീയക്കാർ, നിങ്ങൾ ചെയ്യുന്ന വലിയ കാര്യമാണ്. സുവിശേഷത്തെ പ്രോത്സാഹിപ്പിക്കണം. അതെ, മതം മാറ്റമല്ല, ഹൃദയങ്ങളെ രൂപാന്തരപ്പെടുത്തുന്ന ക്രിസ്തുവിൻ്റെ ദിവ്യശക്തി നമ്മുടെ ദേശമെല്ലാം ഉണ്ടാകട്ടെ, നമ്മുടെ ഭവനങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ, നമ്മുടെ രാജ്യം അനുഗ്രഹിക്കപ്പെടട്ടെ. കർത്താവ് ഈ മാറ്റം കൊടുത്തതിന് ശേഷം ഇദ്ദേഹം സിറ്റിയിലോട്ട് വരുമ്പം ഇദ്ദേഹം എന്നോട് ചോദിച്ച ഒരു ചോദ്യം എന്നുവെച്ചാൽ, ഈ റോഡ് സൈഡിലെല്ലാം ഇത്രയും പച്ചപ്പ് ഉണ്ടായിരുന്നോ എന്നാണ് ചോദിച്ചത്. കാരണം കാഴ്ചയില്ലാതെ ഇദ്ദേഹം കാർ ഡ്രൈവ് ചെയ്ത് 24 കിലോമീറ്റർ അങ്ങോട്ട് വന്നോണ്ടിരുന്നത്. ഈ കുഞ്ഞ് എപ്പോഴും കൂടെ കാണും, തിരിച്ചു വരുന്നതും അങ്ങനെയായിരുന്നു. ഇദ്ദേഹം എന്നോട് ചോദിച്ചൊരു ചോദ്യം, ഇത്രയും പച്ചപ്പൊക്കെ ഈ രണ്ട് സൈഡിലും ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. ശരിക്കും കാഴ്ചയില്ലായിരുന്നു. ശരിക്കും ബ്രദറെ, ഈ ഇഞ്ചക്ഷൻ എടുക്കുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ കണ്ണിന് ഏറ്റവും ഫസ്റ്റ് നമുക്ക് പ്രോബ്ലം വരും നമ്മുടെ കണ്ണിനാണ്, ഏറ്റവും സോഫ്റ്റായിട്ടാണ്. അത് കാരണം ഒരാളെ ഞാൻ പറഞ്ഞ മൂന്നായിട്ടാണ് കണ്ടുകൊണ്ടിരുന്നത്. അതേസമയത്ത് ഞാൻ ജീനുവിനെ ഡ്രൈവിങ്ങും കൂടെ പഠിപ്പിച്ചു, അതേ ഡ്രഗ്സ് അടിച്ചുകൊണ്ടിരുന്നിട്ട് ഞാൻ ഡ്രൈവിങ്ങും കൂടെ പഠിപ്പിച്ചത്. ഡ്രൈവിംഗ് പഠിക്കുമ്പോൾ എനിക്ക് അറിയത്തില്ല ഡ്രഗ്സ് അടിക്കുന്നുണ്ടോ, എനിക്ക് അറിയത്തില്ല. മോളും ഉണ്ട്, ഞങ്ങൾ മൂന്നുപേരും കൂടെ ഡ്രൈവിംഗ് പഠിക്കാൻ പോകുന്നത്. പക്ഷേ ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഇത്രയും ഒറ്റ കാർ മാത്രമേ പോകുള്ളൂ, താഴേക്ക് രണ്ട് സൈഡും കൊക്കയാണ്. ആ റോഡിലാണ് ഡ്രൈവിംഗ് പഠിപ്പിക്കാനാണ് കൊണ്ടുപോകുന്നത്. പക്ഷേ ഇഞ്ചക്ഷൻ അടിച്ചുകൊണ്ടാണ് കൊണ്ടുപോകുന്നത് എനിക്കറിയത്തില്ല. ഈ അവസ്ഥയിലൊക്കെ ഭാരപ്പെടുന്ന ഒത്തിരി പേര് ഞങ്ങളെ കേൾക്കുന്നുണ്ട്, ചെറുപ്പക്കാർ കേൾക്കുന്നുണ്ട്. ഞങ്ങളെ കേൾക്കുന്ന സ്കൂൾ വിദ്യാർത്ഥികളോട് പറയാം, ചിലപ്പോൾ ഒരു സിഗരറ്റിലായിരിക്കും തുടങ്ങുന്നത്,
ചെന്ന് അവസാനിക്കുന്ന പന്നിക്കുഴിയിലാണ്. ആ മുടിയനായ പുത്രൻ കടന്ന പോലെ പന്നികളുടെ കൂടെ കടന്നു. നിങ്ങളെ അപ്പനമ്മമാർ പഠിക്കാൻ വിട്ടിരിക്കുകയാണ്, സ്കൂളുകളിൽ വിട്ടിരിക്കുകയാണ്, കോളേജുകളിൽ വിട്ടിരിക്കുകയാണ്, എഞ്ചിനീയറിംഗ് കോളേജിൽ വിട്ടിരിക്കുകയാണ്. ഞാനും ഇതിനടിമപ്പെട്ട ഒരാളാണ്. ഞങ്ങളെ, ഞാൻ എസ് ബി കോളേജിലായിരുന്നപ്പോൾ ഞങ്ങളുടെ വാർഡനായിരുന്ന പരുവപ്പറമ്പിലച്ചൻ പറയുമായിരുന്നു, കുഞ്ഞുങ്ങളെ ഈ ഹോസ്റ്റലിൽ 500 ചിലവാനും മാർക്ക് വാങ്ങി വന്നിട്ട് തോറ്റു നടക്കുന്ന പിള്ളേരുണ്ട്. വെറും 210 മാർക്ക് വാങ്ങി കഷ്ടിച്ച് വന്നവർ ഉന്നത സ്ഥാനങ്ങളിൽ ചെന്നവരുണ്ട്. അദ്ദേഹം പറഞ്ഞൊരു വാക്യം മറക്കത്തില്ല, കട്ടൻ കാപ്പിയിൽ തുടങ്ങി പട്ടച്ചാരായത്തിലും കൊച്ചുപീഡിയെ തുടങ്ങി കഞ്ചാവിലും അവസാനിച്ച് ഒത്തിരി പേര് ഈ ഹോസ്റ്റലുണ്ടായിരുന്നു അന്ന് അവിടുത്തെ ഞങ്ങളുടെ വാർഡൻ അച്ഛൻ പറയുമായിരുന്നു. ഈ പറഞ്ഞ രണ്ടാമത്തെ ആ ഒരു കൂട്ടത്തിൽ ഞാനും ആയിപ്പോയി. ഒരു രസത്തിന് ഞാൻ കോട്ടയം എം ഡി സ്കൂളിലെ ഏറ്റവും നല്ല മാർക്കിലൊന്ന് വാസ കിട്ടിയ എസ് പി കോളേജിൽ ചേർന്നു. എന്നാൽ വഴിതെറ്റി വേണ്ടാത്ത കൂട്ടുകെട്ടുകളിൽ പോയി, ഒടുവിൽ മദ്യം, പുകവലി, അതുപോലെ കഞ്ചാവ് ഉപയോഗിക്കും. ഇത്ര ഞാൻ ഇഞ്ചക്ഷൻസൊന്നും എടുത്തിട്ടില്ല, തെറ്റായ വഴിയിൽ പോയി. പക്ഷേ യേശു എന്നെയും രൂപാന്തരപ്പെടുത്തി. ആ യേശു സത്യമാണ്. യേശു മരിച്ചടക്കപ്പെട്ട് ഉയർത്ത് ഇന്നും ജീവിക്കുന്നുണ്ട്. ആര് വിളിച്ചാലും നിങ്ങളുടെ അടുക്ക് വരും. ഇന്ന് വേദനയോടെ എന്നെ കേൾക്കുന്ന അമ്മ, നിന്റെ നഷ്ടപ്പെട്ട കുഞ്ഞിനെക്കുറിച്ച് നീ ഭാരപ്പെടുകയാണ്, യേശുവേ എന്ന് വിളിച്ചാൽ ആ വിളി കർത്താവ് നിരസിക്കത്തില്ല. ഞങ്ങളെ കേൾക്കുന്ന ചെറുപ്പക്കാർ നശിക്കരുത്. നമുക്ക് വലിയൊരു ചാൻസ് കർത്താവ് തന്നിരിക്കുക. എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്നവർ, ഡോക്ടറാകാൻ പഠിക്കുന്നവർ, അമ്മയപ്പനും കഷ്ടപ്പെട്ട് തരുന്ന പണം നശിപ്പിക്കരുത്. നമ്മുടെ രാജ്യത്തിന് നല്ല പൗരന്മാരാകേണ്ടി വരാം നിങ്ങൾ. നമ്മുടെ അടുത്ത തലമുറ നശിക്കാൻ പാടില്ല, നമ്മുടെ ഭാരതം നശിക്കാൻ പാടില്ല. ക്രിസ്തു വന്നാൽ, യേശു വന്നാൽ വീടുകൾ, രാജ്യങ്ങൾ, സമൂഹങ്ങൾ എല്ലാം അനുഗ്രഹിക്കപ്പെടും. നമുക്കിപ്പോൾ ഒന്ന് പ്രാർത്ഥിക്കാം. ഇപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ, നിങ്ങളുടെ ബന്ധത്തിലോ നിങ്ങളുടെ പരിചയത്തിലോ ആരെങ്കിലും ഡ്രഗ് അഡിക്ഷൻ ഉണ്ടെങ്കിൽ ആ വ്യക്തിയെ ഓർത്തൊന്ന് പ്രാർത്ഥിച്ച്, ആ മദ്യപാനിയെ ഓർത്തൊന്ന് പ്രാർത്ഥിച്ച്. ഇപ്പോൾ ഞങ്ങൾ ഒന്നിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഷാജി ബ്രദർ ഇപ്പോൾ പ്രാർത്ഥിക്കും. നിങ്ങളുടെ കൂടെ ആ ബന്ധനസ്ഥനായ വ്യക്തി ഇല്ലെങ്കിലും, ഡ്രഗ് അഡിക്റ്റ് ഇല്ലെങ്കിലും, നിങ്ങൾ ആ പേര് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ഒരു വിടുതൽ ഉണ്ടാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമുക്ക് ഒന്നിച്ച് പ്രാർത്ഥിക്കാം. ഷാജി ബ്രദർ പ്രാർത്ഥിച്ച. പിതാവെ, ഞങ്ങൾ നിന്നോട് ഒരു സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, ഇപ്പോൾ ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്നവരും കണ്ടുകൊണ്ടിരിക്കുന്നവരും കർത്താവ്, അനേകം പേർ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടായിരിക്കുന്ന പിതാവെ, ഈ രാത്രികാലം അല്ലെങ്കിൽ കർത്താവ് ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിമിഷം തന്നെ കർത്താവെ, ആ ഓരോ വ്യക്തി ജീവിതമേലും കർത്താവാണ് കരം ചലിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തെ വിടുവിച്ച കർത്താവ്, എന്നെ വിടുവിച്ച കർത്താവ്, ഇന്ന് അത് വിടുവിക്കുവാൻ ഇന്ന് ശക്തനാണ്. അവൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല. യേശുവേ എന്ന് വിളിക്കുന്ന ആ മാത്രയിൽ തന്നെ ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന തകർന്നിരിക്കുന്ന മാതാപിതാക്കളെ, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഓർത്ത് നിങ്ങൾ ഭാരപ്പെടുകയെങ്കിൽ, ഇന്ന് ആ യേശുവേ എന്ന് വിളിച്ച് ആ യേശുവിൻ്റെ കരങ്ങളിലേക്ക് നിങ്ങളുടെ മക്കളെ നിങ്ങളെ ഏൽപ്പിച്ച് കൊടുക്കുന്ന അതേ നിമിഷം ഇതിൽ നിന്നും പൂർണ്ണ വിമുക്തനാക്കുവാൻ എൻ്റെ കർത്താവ് ശക്തനാണ്. ഇന്ന് ആ മനപ്രയാസം എൻ്റെ യേശു എടുത്ത് മാറ്റും. ഇന്ന് ആ മയക്കുമരുന്നിൻ്റെ ദുരാത്മാവിനെ എൻ്റെ ഇന്ന് നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മേൽ നിന്നും എൻ്റെ കർത്താവ് അത് എടുത്ത് മാറ്റുക തന്നെ ചെയ്യും. പിതാവ്, ഇന്ന് നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ട് അത് അങ്ങനെ തന്നെ ചെയ്തിരിക്കും. കർത്താവെ, അവിടെ നിന്ന് അത്ഭുതം ചെയ്തിരിക്കാൻ സ്തോത്രം. രോഗികൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഷാജിബദറിൻ്റെ കണ്ണിന് കാഴ്ച കൊടുത്ത യേശുവെ, ഇപ്പോൾ തന്നെ കണ്ണുകൾക്ക് കാഴ്ച ലഭിക്കട്ടെ, കാതുകൾ തുറക്കട്ടെ, രോഗബന്ധനങ്ങൾ അഴിയട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ഇതിനിടയിൽ ഞാൻ പറയട്ടെ, ഇവിടെ ഹൈദരാബാദിൽ നടന്ന മീറ്റിങ്ങിൽ അദ്ദേഹത്തിൻ്റെ അളിയൻ ജോജി ബ്രദറിന് അത്ഭുത സൗഖ്യമുണ്ടായി. ആ സാക്ഷ്യം നിങ്ങൾ ഈ ദിവസങ്ങളിൽ കേൾക്കും. ജോജി ബ്രദറിന് ആർത്രൈറ്റിസ് ആയിരുന്നു. അതെ, 2 വർഷമായിട്ടും സിവിയറായിട്ടുള്ള പെയിൻ ആയിരുന്നു. 12 ഡോക്ടർമാരെ കാണിച്ചതാണ്. ഈ ഡോക്ടർമാരെല്ലാം അവർക്ക് നോക്കിയിട്ടൊന്നും പിടി കിട്ടാത്ത ഞങ്ങളോട് തന്നെ തിരിച്ചു ചോദിക്കുക എന്താ ചെയ്യേണ്ടതെന്ന്. അവസാനം ഈ നടന്ന മീറ്റിംഗിൽ കർത്താവിനെ അത്ഭുതകരമായിട്ട് സൗഖ്യപ്പെടുത്തി. വിട്ടുപോകാൻ വിളിച്ചു പോകാൻ ആജ്ഞാപിസ്തുനാണ്. രോഗത്തിന്റെ ദുരാത്മാവേ, രോഗമൊക്കെ അപവിത്രാത്മയോ, സ്പിരിറ്റ് ഓഫ് ആർത്രൈറ്റിസ്, ഇപ്പടി ആർത്രൈറ്റിസ് ഒക്കെ അപവിത്രാത്മയോ, കം ഔട്ട്, വിളിച്ചു പോണു. ലീവ് ഹിം, ഇപ്പടി വിളിച്ചു പോണു. ലീവ് ഹിം, ഇപ്പടി വിളിച്ചു പോണു. ലീവ് ഹിം, ഇപ്പടി വിളിച്ചു പോവോ. ബ്രദർ തലയിലോട്ട് കൈ വെച്ചപ്പോൾ തന്നെ എനിക്ക് ഇങ്ങനെ പുറകോട്ട് ഞാൻ ഇങ്ങനെ മറിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇവിടെ ഒരു വെയിറ്റ് പോലെ വന്നു. പിന്നെ ബ്രദറിൻ്റെ കൈ എടുത്തു കഴിഞ്ഞപ്പോൾ വെയിറ്റ് അങ്ങ് മാറി, മൊത്തത്തിൽ അങ്ങ് ഫ്രീ ആയിപ്പോയി. ഫ്രീ ആയി ബ്രദർ. എല്ലാ ചെപ്പിയനാരോ ഇപ്പം 2 ദിവസമായല്ലോ സൗഖ്യമായിട്ട്, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. വിരലൊക്കെ നന്നായി മടങ്ങുന്നു. തീർച്ചയായിട്ടും നന്നായിട്ട് മടങ്ങുന്നു. വേദനയില്ല, വേദനയില്ല. ബ്രദർ എന്നോട് പറഞ്ഞ ബട്ടൺസ് പോലും ഇടാൻ മേലായിരുന്നു, ഇപ്പോൾ അതൊക്കെ ശരിയായി. എൻ്റെ കൈയുടെ ബട്ടൺ എനിക്ക് ഇങ്ങനെ കൈ വരത്തില്ലാഞ്ഞുകൊണ്ട് എൻ്റെ വൈഫ് എനിക്ക് ഇട്ടുകൊണ്ടത്. ഭക്ഷണം വൈഫാ വാരി തന്നത്. കൈ ഇങ്ങനെ കഴിക്കാൻ പറ്റും. ഇപ്പോൾ ഒരു കുഴപ്പമില്ല, ഇപ്പോൾ ഒരു കുഴപ്പമില്ല. പൂർണ്ണ സൗഖ്യം, പൂർണ്ണ വിടുതൽ തന്നിരിക്കുക. അതേ പൂർണ്ണ വിടുതൽ. ഇപ്പോൾ ആർത്രൈറ്റിസുകൾ സൗഖ്യമാകുക. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആന്തരിക അവയവങ്ങൾ സൗഖ്യമാകുക. എല്ലാ ശരീരത്തിലെ വ്രണങ്ങൾ സൗഖ്യമാകുക.
മാനസിക രോഗങ്ങൾ വിട്ടുമാറുകയാണ്, ഉറക്കമില്ലായ്മ വിട്ടുമാറുകയാണ്. നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ കൃഷി സൗഖ്യമാകുന്നു, കുടുംബ ബന്ധങ്ങൾ സൗഖ്യം, നിങ്ങളുടെ വളർത്തുമൃഗങ്ങൾ സൗഖ്യമാകുന്നു. യേശുവിൻ്റെ നാമത്തിൽ ബിസിനസ്സുകളുടെ രോഗം മാറുന്നു, കുടുംബത്തിൻ്റെ രോഗം മാറുന്നു, എഡ്യൂക്കേഷൻ സൗഖ്യമാകുന്നു, ആത്മീയ ജീവിതം സൗഖ്യമാകുന്നു. രോഗാതുരമായ ചില ശുശ്രൂഷകരുണ്ട്, ആ ശുശ്രൂഷകൾ സൗഖ്യമാകുന്നു. സഭകൾ ക്ഷീണം മാറുന്നു. യേശു സൗഖ്യദായകനാണ്. യേശുവിന് ഒറ്റ മിനിസ്ട്രിയുള്ള ഹീലിംഗ്, അതെല്ലാം ഹീലിംഗാണ്. പാപം മാറുന്നു, ഹീലിംഗാണ്. ഹീലിംഗുകൾ ഇപ്പോൾ തന്നെ സംഭവിക്കട്ടെ, അത്ഭുത വിടുതലാകട്ടെ. കർത്താവ് വിടുവിച്ചതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. സോ യേശു വന്നത് വീടുകളെ സ്വർഗമാക്കാനും സ്വർഗം നമ്മുടെ വീടാക്കാനുമാണ്. ഈ സ്ഥലത്ത്, ഹൈദരാബാദ് മെഡിച്ചലെന്ന ഈ സ്ഥലത്ത്, ഈ ഞങ്ങൾ നിൽക്കുന്നിടത്ത് മയക്കുമരുന്നിനടിമയായി പന്നിക്കൂട്ടത്തിൽ ഉടുതുണി പോലുമില്ലാഞ്ഞ ഈ ബ്രദർ ലോകരാജ്യങ്ങൾ കർത്താവിൻ്റെ സാക്ഷിയായിട്ട് നിൽക്കുക, ഒരു ബിസിനസ്സുകാരനായി നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് പറയാൻ പറ്റും, യേശു ഒരു വീട്ടിൽ വന്നാൽ വീട് സ്വർഗമാകും. മാത്രമല്ല, കർത്താവുള്ളവർക്ക് വരാൻ പോകുന്ന സ്വർഗത്തെക്കുറിച്ച് ഉറപ്പുണ്ടായിരിക്കും. സോ നിങ്ങൾ യേശുവിന് വേണ്ടി ജീവിക്കുക, നിങ്ങളുടെ ഭവന സ്വർഗമാകട്ടെ, നിത്യജീവൻ്റെ ഉറപ്പും പ്രത്യാശയുമുള്ളവരാകുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരെയും കർത്താവ് തൻ്റെ കൃപയിൽ നമ്മെ സൂക്ഷിക്കട്ടെ. ഐ ബ്ലെസ് യു ഇൻ ജീസസ് നെയിം.